യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുടെ ബക്കറ്റ് ലിസ്റ്റിൽ വൺ ഓഫ് ദ ആക്ടിവിറ്റി ആയിരിക്കും നോർത്തേൺ ലൈറ്റ്സ് ലൈഫിൽ എപ്പോഴെങ്കിലും കാണുക എന്നുള്ളത്. ഫിൻലാൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്ത മുതലേ ഞാൻ എക്സൈറ്റഡ് ആൻഡ് ലുക്കിംഗ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു ഈ അറോറ ചേസിങ്. നമ്മളിത് ബോത്ത് ഫിൻലാൻഡിൽ നിന്നും സ്വീഡൻ്റെ ബോർഡറിൽ നിന്നും കണ്ടു. സോളാർ ചാർജ്ഡ് പാർട്ടിക്കിൾസ് എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലുള്ള ഗ്യാസസ് ആയിട്ട് കൊളൈഡ് ചെയ്യുമ്പം ഡിഫറെൻറ്റ് ഗ്യാസസും എനർജിയും റിലീസ് ചെയ്യും. ആസ് എ റിസൾട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ഫോം ചെയ്യും. നോർത്തേൺ ലൈറ്റ്സും ഒത്തിരി സ്റ്റാർസും. ദാറ്റ് വ്യൂ ഇസ് സോ പെർഫെക്റ്റ്. അങ്ങനെ നോർത്തേൺ ലൈറ്റ്സ് ഒക്കെ കണ്ട് ഹാപ്പി ആയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ട്രൈ ടു സ്ലോ ഡൗൺ ചെയ്തു. റെയിൻഡേഴ്സ് ബേബീസ് റോഡിൻ്റെ സൈഡിലുണ്ട്. സോ അത് കാണാനായിട്ട്